ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ December 28 തുടർന്നുള്ള ആ ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും December 31 നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചിട്ടുമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ വർഷത്തെ SSLC ഹയർ സെക്കൻഡറി പരീക്ഷാ തീയതികൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. SSLC പരീക്ഷ March 31 മുതൽ April 29 വരെ നടക്കും. ഹയർ സെക്കൻഡറി പരീക്ഷ March 30 മുതൽ April 22 വരെ നടക്കും. March 21 മുതൽ 25 വരെ SSLCയുടെ മോഡൽ പരീക്ഷയും നടക്കും. ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷ March 16 മുതൽ 21 വരെയും നടക്കും. പ്രാക്ടിക്കൽ പരീക്ഷകൾ SSLC March 10 മുതൽ 19 വരെയും ഹയർ സെക്കൻഡറി പ്രാക്ടിക്കൽ പരീക്ഷ February 21 മുതൽ March 15 വരെയും VHSEയിൽ February 15 മുതൽ March 15 വരെയും നടക്കും. ഫോക്കസ് ഏരിയയും വിശദമായ ടൈം ടേബിളും ഉടനെ പ്രസിദ്ധീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. January 3 മുതൽ 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വാക്സിൻ നൽകി തുടങ്ങും. സൈക്കോവ് ഡിയും കോവാക്സിനുമാണ് കുട്ടികൾക്ക് നൽകുക. January 1 മുതൽ 15 വയസ്സ് പൂർത്തിയായവർക്ക് വാക്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാം. www.covin.in എന്ന പോർട്ടലിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ആധാർ കാർഡ് ഇല്ലെങ്കിൽ സ്കൂൾ ID ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 15 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വാക്സിനെ 2 ഡോസിൻ്റെയും ഇടയിലുള്ള ഇടവേള 4 ആഴ്ചയായിരിക്കും. സംസ്ഥാനത്ത് December 30 വ്യാഴാഴ്ച ഓട്ടോ ടാക്സി പണിമുടക്ക് നടക്കും. നിരക്ക് പുതുക്കി നിശ്ചയിക്കണമെന്നാണ് പ്രധാന ആവശ്യം. പുതുവത്സര ഓഫറുമായി KSRTC രംഗത്ത് വന്നു. നിലവിലുള്ള റിസർവേഷൻ നിരക്ക് 30 രൂപയിൽ നിന്ന് 10 രൂപയാക്കി കുറച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് 72 മണിക്കൂർ മുമ്പ് വരെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതിന് ചാർജ് ഈടാക്കുകയില്ല. 4 പേരിൽ കൂടുതൽ യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റിൻ്റെ റിസർവേഷൻ നിരക്ക് മാത്രമേ ഈടാക്കൂ. അന്തർ സംസ്ഥാന സർവീസിൽ റിസർവ് ചെയ്യുന്ന യാത്രക്കാർക്ക് ബുക്ക് ചെയ്ത ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിച്ചേരുന്നതിന് KSRTCയിൽ സൗജന്യ യാത്രയായിരിക്കും. ഇത്രയും ഓഫറുകളാണ് പുതുവത്സരത്തോടനുബന്ധിച്ച് KSRTC ഇറക്കിയിട്ടുള്ളത്. PM കിസാൻ സമ്മാൻ നിധി യോജനയുടെ 10th ഗഡു ഏറെ നാളായി കാത്തിരിക്കുകയാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് ഉപയോക്താക്കളായ കർഷകർ. December 25 മുതൽ 30 ഇടയിൽ ഈ ഒരു തുക ലഭിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം December 25 ഈ ഒരു തുക ലഭിച്ചത്. എന്നാൽ 10th ഗഡു കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഉപയോക്താക്കൾക്ക് പുതിയ ഡേറ്റ് കൂടി ദേശീയ മാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. January 1 ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഈയൊരു തുക ലഭിക്കുക. ഇത് സംബന്ധിച്ച് ഒരു സന്ദേശം കർഷകർക്ക് ഇതിനകം അയച്ചു. സന്ദേശം അനുസരിച്ച് പ്രധാനമന്ത്രി കിസാൻ യോജന 10th ഗഡു പുതുവർഷത്തിൻ്റെ ആദ്യ ദിവസം തന്നെ 12 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്യും. രജിസ്റ്റർ ചെയ്ത കർഷകർ PM India webcast.nic.in എന്ന ലിങ്ക് വഴിയോ ദൂരദർശൻ വഴിയോ പ്രോഗ്രാമിൽ ചേരാവുന്നതാണ്. അപ്പോൾ January 1 ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ തുക ഇതിൻ്റെ ഗുണഭോക്താക്കളായ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇനി പറയുന്നത് December 31 ചെയ്തു തീർക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. 1st അറിയിപ്പ്, 2020-21 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ അഥവാ RTR ഫയൽ ചെയ്യാനുള്ള സമയപരിധി December 31 അവസാനിക്കുകയാണ്. ഇതിൽ സർക്കാർ ഇനിയൊരു സാവകാശം അനുവദിക്കാൻ സാധ്യത കുറവാണ്. COVID 2nd പശ്ചാത്തലത്തിൽ RTR സമയപരിധി 2 തവണ നീട്ടി നൽകിയിരുന്നു. ആദ്യം സാധാരണ സമയപരിധിയായ July 31 നിന്ന് September 30 വരെയും പിന്നീട് December 31 വരെയുമാണ് നീട്ടി നൽകിയിട്ടുള്ളത്. ആദായ നികുതി പോർട്ടലിലെ തകരാറുകൾ കാരണം നിരവധി നികുതിദായകർക്ക് അവരുടെ RTR ഫയലിംഗ് പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല. കൃത്യസമയത്ത് റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ ഉപയോക്താവ് പിഴ അടക്കം നൽകേണ്ടി വരും. റീഫണ്ട് നടപടികൾ ഒഴുകാനും ഇത് വഴിയൊരുക്കും. 2nd സർക്കാർ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ജീവൻ പ്രമാൺ പത്ര എന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി December 31 അവസാനിക്കുകയാണ്. പെൻഷൻ അടക്കമുള്ള സേവനങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് സമയപരിധിക്കുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. www.jeevanpraman.govt എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഇതിന്
ആധാർ അധിഷ്ഠിത ഫിംഗർ പ്രിന്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ അക്ഷയ കേന്ദ്രങ്ങളെയോ പൊതുസേവാ കേന്ദ്രങ്ങളെയോ സമീപിക്കുന്നതാണ് നല്ലത്. മൂന്നാമത്തേത്, ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ടുകളുടെ KYC വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഈ മാസം 31st വരെയാണ് സമയപരിധി ഉള്ളത്. 2021 പുറപ്പെടുവിച്ച സർക്കുലർ അനുസരിച്ച് നിലവിലെ ഡിമാൻഡ് ട്രേഡിംഗ് അക്കൗണ്ടുകളിൽ നിന്ന് 6 പ്രധാനപ്പെട്ട വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. പേര്, വിലാസം, പാൻ, സാധുവായ മൊബൈൽ നമ്പർ, സാധുവായ ഇമെയിൽ ID, വരുമാന പരിധി എന്നിവയാണ് പുതുക്കേണ്ടത്. ഉപയോക്താക്കൾക്ക് തന്നെ ഡിമാൻഡ് അക്കൗണ്ടുകൾ വഴിയോ അല്ലാത്ത പക്ഷം ഓഹരി വിപണി സേവന ദാതാവുമായോ ഈ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, കോവിഡ് 2nd തരംഗത്തെ തുടർന്ന് പല സംസ്ഥാനങ്ങളിലെയും നിർബന്ധിത ആധാർ സീഡിംഗ് നടപടികൾ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അനുവദിച്ച സമയവും 31st വരെയാണ്. റിട്ടേണുകൾ സമർപ്പിക്കുന്നത് വൈകിയതിന് തൊഴിൽ ഉടമകളിൽ നിന്നുള്ള പിഴ 2 മാസത്തേക്ക് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. EPF അക്കൗണ്ടുകളിൽ ആധാർ ലിങ്ക് ചെയ്യുന്നത് ക്ലെയിം സെറ്റിൽമെന്റ് പ്രക്രിയ വേഗത്തിൽ ആക്കുവാൻ സഹായിക്കും. ഓൺലൈനായി EPF ക്ലെയിം ഫയൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും UAN ആധാറുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി വില ഇൻഷുറൻസ്, കാലാവസ്ഥാ അനുഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികളിൽ കർഷകർക്ക് 31st രജിസ്റ്റർ ചെയ്യണം. പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ നെൽ കർഷകരെയും എല്ലാ ജില്ലകളിലെയും വാഴ, മരച്ചീനി കർഷകരെയുമാണ് വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. കാലാവസ്ഥ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ നെല്ല്, വാഴ, കൈതുചക്ക, കരിമ്പ്, ക്യാരറ്റ്, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, കശുമാവ്, മാവ്, തക്കാളി, ചെറുധാന്യങ്ങൾ, പച്ചക്കറികൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പദ്ധതിയിൽ ചേരുവാൻ അക്ഷയ സെന്ററുകളെയോ CSE കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ അംഗീകൃത മൈക്രോ ഇൻഷുറൻസ് പ്രതിനിധികളുമായോ ബന്ധപ്പെടുക. www.pmfby.govin എന്ന വെബ്സൈറ്റിൽ അപേക്ഷയോടൊപ്പം നിശ്ചിത പ്രീമിയവും ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, നികുതി അല്ലെങ്കിൽ പാട്ടച്ചീട്ട് എന്നിവയുടെ പകർപ്പും സമർപ്പിക്കേണ്ടതുണ്ട്. വായ്പ എടുത്തിട്ടുള്ള പദ്ധതികൾക്ക് ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.